കള്ളക്കണ്ണിന്ന് മിന്നിച്ചുമുന്നേ മുറ്റത്തെ മുല്ലേ ചൊല്ല് കാലത്തെ നിന്നെ കാണാൻ വന്നെത്തും തൊന്ത്രാനാരോ ഒന്നെന്നും മിണ്ടിടാതെ കാതോരം തന്നിടാതെ എങ്ങെങ്ങോ മായുന്നേരോ പേരില്ലേ നാളില്ലേ എന്താണെന്നേ ഏതാണെന്നേ എന്തെന്നോ ഏതെന്നോ മിണ്ടാനൊന്നും മിണ്ടിയില്ലെന്നേ. അടിപൊളി പാട്ടാട്ടോ. എനിക്ക് ഈ പാട്ട് എനിക്ക് ഓർമ്മ വരുന്നത് എൻ്റെ അച്ഛനെ ഓർമ്മ വരും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും കൂടി തിയേറ്ററിൽ പോയി കണ്ട, ഞങ്ങൾ അങ്ങനെ ഒരുപാട് സിനിമയൊന്നും തിയേറ്ററിൽ പോയി കാണത്തില്ല. ഇതും മായാവിയും ബിഗ് ബിയും ഒരേപോലെ ഇറങ്ങിയ സിനിമയായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ആ സിനിമ രണ്ടും, ഞങ്ങൾ വെക്കേഷൻ്റെ ടൈമാണ്, അപ്പം ഞങ്ങൾ ആ രണ്ട് സിനിമയും തിയേറ്ററിൽ പോയിരുന്ന് കണ്ടതാണ്. ഞാൻ ഒരിക്കലും മറക്കത്തില്ല. എൻ്റെ അച്ഛൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. സോ യാ, പറയൂല ഒരാളാന്ന് പറയുന്നുണ്ട്. ഓഹോ, പാട് എന്ന് പറയുന്നുണ്ട് അമ്നു. രൺവി, എൻ്റെ നെയിം മുല്ല എന്നാണ് എന്ന് പറഞ്ഞു. മുല്ലയോ? ഇതെന്ത് പേരാണ് മുല്ലയോ? സീരിയസ്ലി മുല്ല എന്ന് തന്നെയാണോ പേര്? അടിപൊളി അടിപൊളി, സൂപ്പർ സൂപ്പർ, നല്ല പേര്. മുല്ലാന്നായിരിക്കും വിളിക്കണേ. അമ്നു ചിരിക്കണ്ട ചിരിക്കണ്ട. കൈലാസ വേലവൻ പാടുന്നത്. കൈലാസ വേലവനോ? അതേത് പാട്ടാ? ഇല്ല പാട്ടാണോ? കൈലാസ വേലനോ? ആ, വണ്ണമയിലേറും എൻ തങ്കവടി വേല, ആ പാട്ടാണോ? കൈലാസവേല, വീട്ടിൽ വിളിക്കുന്ന നെയിം. ആ, ഓക്കെ ഓക്കെ ഓക്കെ. മുല്ലക്കുട്ട, നല്ല നല്ല പേര് മുല്ല കേട്ടോ. അടിപൊളി പേര്, അടിപൊളി പേര്, നല്ല ഓമനത്തുള്ള പേര്. ഇതാണോ? വണ്ണമയിലേറും എൻ തങ്കവടി വേലോ തന്താമരെ കാക്കും ഓടി വരുവേനോ തന്താമരെ കാക്കും. ആ പാട്ട് ഞങ്ങൾ നാട്ടിൽ പോയപ്പോൾ ഫുള്ള് പഠിക്കണം. ആ പാട്ടല്ലാതെ വേറെ പാട്ട്, മറ്റേ പാട്ട് എനിക്ക് അറിയത്തില്ല ചേട്ടാ. താങ്ക്സ് എന്ന് പറയുന്നുണ്ട് അമ്നു. മുല്ല പറയുന്നുണ്ട് താങ്ക്സ് എന്ന്. മുല്ലയിലെ വിളിക്കാവളോ അമ്നുവിനെ കേട്ടോ, പാടൂ എന്ന് പറയുന്നുണ്ട്. വണ്ണമയിലേറും എനിക്ക് അത്ര അങ്ങനെ ഞങ്ങളെ വിളിക്കുള്ളൂ. അമ്മൂനെ ഇനി മുല്ലേന്ന് വിളിക്കുള്ളൂ. വൈക്കം വിജയലക്ഷ്മിയുടെ പാട്ടോ? അറിയില്ലല്ലോടാ, അറിയില്ല ചേട്ടാ. വേറെ പാടാൻ ആള് എന്ന് പറയുന്നുണ്ട് മുല്ല. വേറെ പാടുന്ന ആളെന്ന് പറയുന്നുണ്ട്. എന്തോടാ മനസ്സിലായല്ലോ. പിന്നെ മുല്ലയിലെ പാട്ട്, മുല്ലയിലെ പാട്ടില്ലേ, മുല്ലയിലെ പാട്ട്, മുല്ലയിലെ ഏത് പാട്ടായിരുന്നു? ഒത്തിരി പാട്ടുണ്ടല്ലോ. പെണ്ണിന് സമ്മാനം ഇനിയെന്നെന്നും നല്ല പൂക്കളൊരുക്കിയ നല്ല രഥം, ആ പാട്ടാണോ? വേറെ സോങ് പാടെന്ന് പറയുന്നു. വേറെ സോങ് പാട്ട് നോക്കട്ടെ. ആറുമുഖൻ മുന്നിൽ ചെന്ന് കാവടിയൊന്നാട് മുരുകന്റെ പുകിൽ പാട്, അതല്ലേ? നോക്കട്ടെ. എനിക്ക് സത്യത്തിൽ ഒന്നിൻ്റെയും ലിറിക്സ് അറിയത്തില്ല. വേറെ സോങ് പാടുന്നുണ്ട്. ആറുമുഖൻ ലവ് വരുന്നുണ്ട്. നോക്കട്ടെ, പാടാം. ആറുമുഖൻ മുന്നിൽ ചെന്ന് കാവടിയൊന്നാട് മുരുകന്റെ പുകൽ പാട് ഉള്ളിലാളും ദുഃഖം മൂട് വള്ളിനാഥൻ തരും എങ്ങനെയായിരുന്നു പറയുന്നത്? മൂട് വള്ളിനാഥൻ തരും കാരുണ്യത്തിൻ പഞ്ചാമൃതം തേട് തന്നേ. ഞാനിവിടെ ഡ്യൂട്ടിയിലാണ് കേട്ടോ ഗൈസ്. തന്നേ. ഒന്നാം മോഹം തൊഴുവാൻ വനിക്കടന്നൊരു മലമുകളിൽ തിളക്കമങ്ങിയൊരാഴിമങ്കയും പതക്കം പോയൊരു സൂര്യദേവനും ഒന്നായിന്നൊരു തുമ്പമോചനമേറ്റു സന്നിധി ഞാനിന്ന് പോകവേ വള്ളിനാഥന്റെ പളനിക്കുന്നിലെ ഒന്നാം സോപാനം ഇന്നെനിക്ക്.